ഏഷ്യ ലൈവ് ടി വിയിലെ ഫംഗ്ഷൻ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീട് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് അഭിവൃദ്ധിയൊക്കെ വന്ന് മക്കളൊക്കെ പുറത്തേക്കൊക്കെ പോയി അല്ലെങ്കിൽ ജോലിയൊക്കെ കിട്ടി നമുക്ക് വീടൊന്ന് പുതുക്കി പണിയാനായിട്ട് നമ്മൾ തയ്യാറാകുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വീടിൻ്റെ വാസ്തു ഇപ്പോൾ നിൽക്കുന്നത് കറക്റ്റാണോ, അതല്ലെങ്കിൽ അതിനെ ആ വീടിൻ്റെ ഷേപ്പ്, അതായത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലാണോ വീട് നിൽക്കുന്നത് അതിനെ അത് വാസ്തു പ്രകാരം കറക്റ്റ് ചെയ്യുക. അടുത്തത്, നിങ്ങൾ നേരത്തെ ഒരു വീട് ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടാണ് വീട് ഇരിക്കുന്നതെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ദിക്കുകൾ എഴുതുമ്പോഴത്തേക്ക് സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ്, സൗത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, നോർത്ത് ഈസ്റ്റ്, ഇങ്ങനെ എട്ട് ദിക്കുകളുണ്ട്. എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനമുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വീട് പുതുക്കി പണിയാനായിട്ട് ആദ്യം തുടങ്ങണം. തുടങ്ങുമ്പം വീടിൻ്റെ വാസ്തുവിൻ്റെ പ്രഥമ നിയമം, വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും കൂടെ ഉറപ്പായിട്ടും ചേർത്തെടുക്കണം. അപ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് രണ്ട് മുറികളും കാര്യങ്ങളും എല്ലാം കൂടെ ഒക്കെ വേണം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരേ കണക്കെടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പണിയാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പണിഞ്ഞ് ഇതേ രീതിയിൽ കൊണ്ടുവന്ന് ഇത്രയും ഇതിൻ്റെ പുറത്ത് പോകാതെ ഇപ്പോൾ അതുകൊണ്ട് വീണ്ടും അതേ രീതിയിലായി ഇത്രയും രീതിയിൽ നിങ്ങൾക്ക് കൂട്ടിപ്പണിയാം. അപ്പോൾ എപ്പോഴും നമ്മൾ കന്നിമൂലയിൽ ഒരു കുറ്റി വെച്ച് കഴിഞ്ഞാൽ കന്നിമൂലയുടെ വെസ്റ്റിലേക്കോ സൗത്തിലേക്കോ പിന്നെ പണിയരുതെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ വസ്തു വീട് എപ്പോഴും വയ്ക്കുമ്പം തെക്ക് കയറ്റിയാണ് വീട് വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വയ്ക്കാനായിട്ടുള്ളൊരു മുറ്റം കാണത്തില്ല. അപ്പം വടക്കും കിഴക്കും നമ്മൾ സ്ഥലം ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വടക്കോട്ടോ കിഴക്കോട്ടോ നമുക്ക് വീട് വലുതാക്കാം. ഇത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്ന് വെച്ചോ. എന്നിട്ട് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത് 2000 ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 2000 അപ്പം 2004 മുതൽ 2024 വരെയുള്ള 20 പീരീഡ് 8 എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് പണി കഴിഞ്ഞപ്പോഴാണ് 1984 2004 ഇടയ്ക്കുള്ളൊരു 20 ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പം 2000 പണി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് 7. അപ്പം ഇതിൻ്റെ ഓരോ ദിക്കിലും നക്ഷത്രങ്ങൾ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഓരോ ദിക്കിലും നിൽക്കുന്ന നക്ഷത്രങ്ങൾ നിലവിലുണ്ട്. ഇപ്പം ഇത് അടുത്ത പീരീഡിലേക്ക് ഇതിനെ പണി കഴിപ്പിക്കുന്നു. അതായത് ഈ മൊത്തം വീടിൻ്റെ 1/3 പുതുക്കി പണിയുന്നു. മനസ്സിലായല്ലേ? ഇതൊരു 1000 നിലവിലുണ്ടായിരുന്നെങ്കിൽ ഇതൊരു 1500 വീട് പുതുക്കി പണിയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ പീരീഡ് ചേഞ്ച് ആകും. ഈ 7 ചേഞ്ചായി ഇവിടെ 8 വീട് മാറും. അപ്പം ഈ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം നിൽപ്പുണ്ടെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം നിൽക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ നക്ഷത്രങ്ങളെല്ലാം ഇവിടെ ചേഞ്ച് ആവും. നേരത്തെ നിന്നിരിക്കുന്ന നക്ഷത്രങ്ങളല്ല നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ വീടിൻ്റെ എൻട്രൻസിൽ നല്ല പ്രോസ്പെരിറ്റി ഉള്ളൊരു സ്റ്റാർ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടായി, ഇവർക്ക് പുതിയ വീടിലേക്ക് പണിയാനായിട്ട് പറ്റിയത്. പക്ഷേ പുതുക്കി പണിയുമ്പോൾ അവിടെ ആ ഒരു പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാർ വരണമെന്ന് നിർബന്ധമില്ല, വന്ന് കൂടായിക എന്നുമില്ല. അത് കാരണം പീരീഡ് ചേഞ്ചായി, 8 മാറി. അപ്പോൾ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഇതിൻ്റെ പ്രധാന ഡോറ് നല്ല പ്രോസ്പെരിറ്റി ഉള്ള സ്ഥലത്തേക്ക് വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വീട് പുതുക്കി പണിയുമ്പോൾ 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, വീടിൻ്റെ ഷേപ്പിനെ നോക്കുക. 2 പറയുന്നത് നിങ്ങൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ചേഞ്ച് ആയിട്ടുണ്ടോ എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ അതേസമയം ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് 2005 വെച്ച വീടാണ്. 2005 വെച്ച വീടാണ്. ഇപ്പം നിങ്ങൾ 2022 ഇത് പുതുക്കി പണിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പീരീഡ് മാറത്തില്ല. അന്നും 8 ഇതും 8. പക്ഷേ എന്ന് പറയുന്നത് ഇതിൻ്റെ ദിക്കിൽ ചേഞ്ച് ഉണ്ടാവും. ഇതിൻ്റെ 45 ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്ന 45 ഇപ്പോഴത്തെ 45 നിൽക്കുന്നത്. സൈസ് കൂടിയനുസരിച്ച് വീടിൻ്റെ ആ ദിക്കും അളവിൽ വ്യത്യാസം വന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാർ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളത് പണിയുന്നത് എപ്പോഴും ഉത്തമമായിരിക്കും. ഇനി ഫെങ് ഷുയിലെ ചില ടൂളുകൾ നമുക്ക് പരിചയപ്പെടാം. ഇത് ഒരു ഡ്രാഗണാണ്. ഇപ്പം നമുക്ക് ഫെങ് ഷുയിൽ 12 അനിമൽസിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഡ്രാഗൺ, പിന്നെ ഡ്രാഗൺ വന്നിട്ട് റൂസ്റ്റർ, പിന്നെ ബോറ്, പിന്നെ റാറ്റ്, അങ്ങനെ 12 അനിമൽസിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും അത് ഓരോ വർഷവും ഓരോ അനിമലായിട്ട് കടന്നു പോകുന്നതായിട്ടും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അനിമൽ എന്ന് പറയുന്നത് ഡ്രാഗണാണ്. ഇത് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വയ്ക്കുന്നത് ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരാൻ ഈ ഒരു
ഡ്രാഗൺ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അക്വേറിയത്തിൻ്റെ സമീപത്തും ഡ്രാഗൺ വയ്ക്കുന്നത് വളരെ നല്ല ഊർജ്ജം തരുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അടുത്തത് ഒരു മുക്കാലി തവള, മൂന്ന് കാലുകളുള്ളൊരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ചുണ്ടിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ വരുന്ന രീതിയിൽ വയ്ക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇപ്പം ഇത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേ അയാൾക്ക് അത്ര വിശ്വാസം വരണമെന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ വയ്ക്കുമ്പോൾ അവർക്കത് അനുഭവിച്ചറിയാനായിട്ട് അത് സാധിക്കുന്നതാണ്. എന്നാൽ ചോദിക്കും 100 വീട്ടിലും ഫ്രോഗ് വെച്ചാൽ 100 വീട്ടിലും റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിക്കും. 100 വീട്ടിലും റിസൾട്ട് വരണമെന്ന് നിർബന്ധം ഒന്നുമില്ല. അതിൽ മറ്റ് പല കാരണങ്ങളും ഉണ്ടാവും. എന്നാൽ തന്നെയും ഇത് നമുക്ക് നല്ല റിസൾട്ട് തരുന്നൊരു പിന്നെ ടൂള് തന്നെയാണ്. അടുത്തത് നമുക്കിതിനകത്ത് ഉപയോഗിക്കുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനാണ്. വിദ്യാഭ്യാസത്തിന് നമുക്ക് ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ് ഉപയോഗിക്കാം. അതുപോലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്ന മറ്റൊരു ടൂളാണ് പഗോഡ ടവർ. ഇത് നമുക്ക് ഉപയോഗിക്കാം, സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ വയ്ക്കാം. വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടാനായിട്ട് നമുക്കൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലെപ്പോഴും ആവശ്യം സമ്പത്താണല്ലോ, സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് ഒരു ഡ്രാഗൻ്റെ ഹെഡും ടോർട്ടോയിസിൻ്റെ ബോഡിയും അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധി ഇരിക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റാച്ചു തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അതുപോലെ നമുക്ക് സമ്പത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ക്യാഷ് ബോക്സിനകത്ത് സിട്രിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാം. ഇത് നമുക്ക് വയ്ക്കുന്നത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക.